ഹായ് ഗൈസ്, ഇന്ന് ഞാൻ നമ്മുടെ ചക്കോളസിൻ്റെ ഒബ്സർവേറ്ററിയിലാണുള്ളത്. ഇവിടെയാണ് നമ്മൾ പിക്സി ചെയ്യാൻ പോകുന്ന ഒരു മധുരവെപ്പ് ഫംഗ്ഷൻ ഉണ്ട്. സോ ഈ ഒരു ഈവെൻറ്റിന് ഒരു പ്രത്യേകതയുണ്ട്. കാരണം ഞാൻ പിക്സി ജോയിൻ ചെയ്തിട്ടുള്ള സെക്കൻഡ് ഈവെൻറ്റ് ക്ലയൻറ്റ് ഇതായിരുന്നു. അപ്പോൾ അന്ന് മാരേജ് ഫിക്സേഷനാണ്. അപ്പോൾ ഇന്ന് മധുരവെപ്പ് ആകുമ്പോൾ അതൊരു സ്പെഷ്യൽ മൊമെൻ്റ് ആണ്. ആൻഡ് അത് ആ മാരേജ് ഫിക്സേഷൻ്റെ വീഡിയോ നിങ്ങൾക്ക് പിക്സിയുടെ പേജിൽ നോക്കാം. അടിപൊളി ഡെക്കോ അതായിരുന്നു. സോ ഈ മധുരവെപ്പും ഡെക്കോ അടിപൊളിയാണ്. എനിക്ക് ആരും സംസാരിക്കാൻ കിട്ടുമെന്ന് അറിയത്തില്ല, കാരണം എല്ലാവരും നല്ല ഓട്ടമാണ്. ഇന്നലെ രാത്രിയോടെ എല്ലാവരും ഉറക്കമുള്ളച്ചൊക്കെ ഇരിക്കുവാണ്. പിന്നെ നമ്മൾ സോഷ്യൽ മീഡിയ ആകുമ്പോൾ നമുക്ക് അതൊക്കെ ഇടയ്ക്ക് സ്കിപ്പ് ചെയ്യാൻ പറ്റും. ബട്ട് ഇപ്പോൾ എൻ്റെ ഇടയ്ക്ക് റെക്കോർഡ് ചെയ്യാൻ ചെന്നാൽ എന്നെ ചീത്ത വിളിക്കും. പക്ഷെ നമുക്ക് നൈസായിട്ട് എടുക്കാൻ പറ്റും, നോക്കാം. ആൻഡ് ദിസ് ഇസ് ദ വെന്യൂ. ഓക്കെ ഗൈസ്, എല്ലാവരും നല്ല ഉറക്കമുളച്ചുള്ള വർക്കിലാണ്. എൻ്റെ ഇടയിൽ ഞാൻ കമൻറ്റ് ചോദിക്കാൻ ചെല്ലുന്നില്ല. നമ്മുടെ റീനി സൂസൻ മാത്യു അവിടെ ഉണ്ട്, നൗഷാദ് ഉണ്ട്, ലക്ഷ്മി മാം അവിടെ ഉണ്ട്. तू मैं तो पाऊं पिया जनना